श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपदामह्यं ददाति स्वपदान्ति वन्देऽहं श्रीगुरु श्रीयुधापदकमलं श्रीरूपं सगृजातं सगणरघुनाथायकं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सलिलां श्रीविशाखानिदां हे कृष्ण करुणा सिंधु दीनबंधु जगत्पदे गोपेश गोपिका कांता राधा कांता नमस्तुते सप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं नमामि भक्तिशक्तिकम् आनन्दमानौमि सर्वानन्दकरं वरं हरिनामकृतं देवम् अवधूत शिरोमणि महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय नाम्ने गौरकिशोर नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवी आदि पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः प्रभुपाद की जय गुरु महाराज की गौर प्रमानंदे हरे मदेकबन्धो मत्सङ्गिन् मद्गुरो मन्मादना अन्निष्टारकमद्भाग्या मदानन्दा नमोस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 32 അധ്യായം ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാസ്യ ചിത്തമർത്തേഷു സമേഷേന്ദ്രിയവൃത്തിഭിः न विगृह्णादि वैषम्यं प्रियमप्रियमित्युदा यदास्ति चित्तमर्थेषु समेषीन्द्रियवृत्तिभिः न विगृह्णादि वैषम्यं प्रियमप्रियमित्युदा. हरे कृष्ण. चला. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. यदास्ति वैषम्यं प्रियमप्रियमित्युदा. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, നെറ്റ്വർക്ക് പ്രശ്നമുള്ളവര് അങ്ങനെ ചെല്ലുന്നില്ലെങ്കിലും അവർ അവിടെ നിന്ന് തന്നെ ചൊല്ലിയാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ ഗ്രൂപ്പായിട്ട് ചൊല്ലുന്നത് കൊണ്ട് മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഓക്കെ, നെറ്റ്വർക്ക് ക്ലിയർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ അവിടെ നിന്ന് തന്നെ ചൊല്ലിക്കോളൂ.
സീതാരാമനുണ്ണി മാതാജി, മാലതി മാതാജി, നിർമ്മല മാതാജി, രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഹരേ ഓം നമോ ഓം ഭഗവതി നമോ ഭഗവതേ വാസുദേവായ. യഥാസ്യ യഥാസ്യ ചിത്തമത്തേഷു ചിത്തമത്തേഷു സമേന്ദ്രിയവൃത്തിഭിः സമേന്ദ്രിയവൃത്തിഭിः ന ന ഗൃഹാതി ഗൃഹാതി വൈഷമ്യം വൈഷമ്യം പ്രിയമപ്രിയമിത്യുത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി, തങ്കമണി മാതാജി, ഭാരതി മാതാജി, പങ്കജാക്ഷി മാതാജി ചൊല്ലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാസ്യ യഥാസ്യ ചിത്തമത്തേഷു സമേന്ദ്രിയവൃത്തിഭിः ന ന വിഘ്നാതി വിഘ്നാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. രാമേന്ദ്ര പ്രഭു, രമണി മാതാജി, ഗീതാട്ടി മാതാജി, വിജയനാഥ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാസ്യ ചിത്തമത്തേഷു സമേന്ദ്രിയവൃത്തിഭിः ന ഗൃഹാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി, വാത്സലശാജി മാതാജി, ഡോക്ടർ അംബേദ്കുമാരി മാതാജി, താനപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവതി ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാസ്യ ചിത്തമത്തേഷു സമേന്ദ്രിയവൃത്തിഭിः ന വിഘ്നാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുത. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി, ഇന്ദു മോഹി മാതാജി, ശോഭ മാതാജി, അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാസ്യ ചിത്തമത്തേഷു സമേന്ദ്രിയവൃത്തിഭിः ഗൃഹാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി, നമ്പൂതിരി മാതാജി, ജമില പ്രസന്ന മാതാജി, വത്സല ഗോപാലൻ മാതാജി, ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഓം ഭഗവതേ നമോ വാസുദേവായ. ഭഗവതേ വാസുദേവായ. യഥാസ്യ ചിത്തമത്തേഷു സമേന്ദ്രിയവൃത്തിഭിः ന വിഘ്നാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി, ഭാരതി മാതാജി, ആതിര മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാസ്യ ചിത്തമത്തേഷു സമേന്ദ്രിയവൃത്തിഭിः ന വിഘ്നാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ എഴുതത്തരം ഭാവത്തിൽ നോക്കാം. യഥാ എപ്പോൾ അസ്യ ഭക്തന്റെ ചിത്തം മനസ്സ് ആത്തേഷു ഇന്ദ്രിയ വസ്തുക്കളിൽ
സമേഷു അത് തന്നെ ഇന്ദ്രിയ വൃത്തി ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളാൽ അല്ല വിഘ്നാദി ഗ്രഹിക്കുക വൈഷമ്യം വ്യത്യാസം പ്രിയം യോജിക്കാവുന്നവ അപ്രിയം യോജിക്കാൻ കഴിയാത്ത ഇത് ഇപ്രകാരം തീർച്ചയായും വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ്. ഉന്നതനായ ഭക്തന്റെ മനസ്സ് സമതുലിതവും അവൻ യോജിക്കാവുന്നതിലും യോജിക്കാൻ കഴിയാത്തതിലും അതീന്ദ്രിയനുമായിരിക്കും. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ഉന്നത നിലയിൽ പുരോഗതി കൈവരിച്ചിട്ടുള്ള ഭക്തന്റെ വ്യക്തിത്വത്തിൽ ഇന്ദ്രിയജ്ഞാനത്തിന്റെയും ഭൗതിക ആകർഷണത്തിൽ നിന്നുള്ള വിടുതലിന്റെയും സൂചകങ്ങൾ പ്രകടമായിരിക്കും. വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി യാതൊരു വിധത്തിലും പ്രവർത്തിക്കുകയില്ലാത്തതിനാൽ അവനെ സംബന്ധിച്ചിടത്തോളം യോജിക്കാൻ കഴിയുന്നതോ യോജിക്കാൻ കഴിയാത്തതോ ആയി ഒന്നുമില്ല. അവൻ എന്ത് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കും. ഭൗതിക ലോകത്തിലായാലും ആധ്യാത്മിക ലോകത്തിലായാലും അവന്റെ സമതുലിതമായ മനസ്സ് സമ്പൂർണമായി പ്രകടമാകും. ഭൗതിക പ്രകൃതിയിൽ നല്ലതായി ഒന്നുമില്ലെന്നും എല്ലാം ഭൗതിക പ്രകൃതിയാൽ മലിനമാക്കപ്പെട്ടതാണെന്നും മനസ്സിലാക്കാൻ അവന് കഴിയും. നന്മയെന്നും തിന്മയെന്നും ധാർമ്മികമെന്നും അധാർമികമെന്നുമുള്ള ഭൗതികമായ നിഗമനങ്ങളെല്ലാം കേവലം കെട്ടുകഥകളോ വികാരങ്ങളോ ആകുന്നു. വാസ്തവത്തിൽ ഭൗതിക ലോകത്തിൽ നല്ലതായി ഒന്നും തന്നെയില്ല. ആധ്യാത്മിക മേഖലയിലാകട്ടെ ആത്യന്തികമായി എല്ലാം നല്ലതാണ്. ആധ്യാത്മിക വൈവിധ്യങ്ങളിൽ ലഹരി പിടിപ്പിക്കുന്ന ഒന്നുമില്ല. എല്ലാം ആത്മീയ വീക്ഷണത്താൽ സ്വീകരിക്കുന്നതിനാൽ ഭക്തൻ സമചിത്തനായിരിക്കും. അവൻ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയർത്തപ്പെട്ടതിന്റെ ലക്ഷണമാണത്. അവൻ യാന്ത്രികമായി വൈരാഗ്യവും ജ്ഞാനവും അനന്തരം യഥാർത്ഥ അതീന്ദ്രിയ ജ്ഞാനവും നേടുന്നു. പുരോഗതി കൈവരിച്ച ഭക്തന്റെ അതീന്ദ്രിയ യോഗ്യതകളോട് സ്വയം അവനെ കൂട്ടിച്ചേർക്കുന്നതിനാൽ ആ നിലയ്ക്ക് യോഗ്യതാപരമായി അവൻ പരമദിവസനായ ഭഗവാന്റെ ഒപ്പമാകുമെന്ന് ചുരുക്കം. അടുത്തൊരു ശ്ലോകം നമുക്ക് നോക്കാം. 25-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്തദൈവാത്മനമാത്മാനം നിസ്സംഗം സമദർശനം ഹേയോപാദേയരഹിതം ആരൂഢം പദമീഷ്യതി. പരിശുദ്ധ ഭക്തൻ അതീന്ദ്രിയ ബുദ്ധിയുള്ളവനാകിയാൽ തന്റെ വീക്ഷണത്തിൽ സമതുല്യനാവുകയും താൻ പദാർത്ഥത്തിൽ മലിനപ്പെട്ടിട്ടില്ലെന്ന് സ്വയം ദർശിക്കുകയും ചെയ്യും. അവൻ ഒന്നിനെയും ഉന്നതമായോ തരം താഴ്ന്നതായോ കാണുകയില്ല. താൻ അതീന്ദ്രിയ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്നും യോഗ്യതകളിൽ പരമോന്നതനായ ഭഗവാന് തുല്യനാണെന്നും സ്വയം അനുഭവിച്ചറിയുകയും ചെയ്യും. ഭാവാർത്ഥമേശി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. സ്വീകാര്യതയുടെയും അസ്വീകാര്യതയുടെയും പ്രശ്നം ഉദിക്കുന്നത് പ്രതിപത്തിയിൽ നിന്നാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന് ഒന്നിനോടും വ്യക്തിപരമായ മമതയില്ല. അതിനാൽ തന്നെ അവന് ഒന്നും സ്വീകാര്യവും അസ്വീകാര്യവും ആകുന്നില്ല. അതേസമയം അവന് വ്യക്തിപരമായ യോജിപ്പില്ലെങ്കിൽ പോലും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എന്തും സ്വീകരിക്കാം. ഭഗവാനോ സ്വീകാര്യമായത് എന്തും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എന്തും സ്വീകരിക്കാം. ഭഗവാന് സ്വീകാര്യമായത് എന്തും വാസ്തവത്തിൽ അവനും സ്വീകാര്യമാണ്. ഉദാഹരണത്തിന് അർജുനന് യുദ്ധം ചെയ്യൽ ആദ്യം സ്വീകാര്യമായിരുന്നില്ല. പക്ഷെ യുദ്ധം ചെയ്യുന്നത് ഭഗവാന് സ്വീകാര്യമാണെന്ന് ബോധ്യമായപ്പോൾ അവനും അത് സ്വീകാര്യമായി. ഒരു പരിശുദ്ധ ഭക്തന്റെ നിലപാട് അതാണ്. അവന്റെ വ്യക്തിപരമായ താല്പര്യത്തിൽ യോജിപ്പോ വിയോജിപ്പോ ഉള്ള യാതൊന്നുമില്ല. അവൻ ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടിയാണ്. അതിനാൽ അവൻ മമത്വത്തിൽ നിന്നും നിർമ്മമത്വത്തിൽ നിന്നും വിമോചിതനാണ്. അതീന്ദ്രിയരുടെ തലത്തിലുള്ള നിസ്സംഗത്വമാണിത്. പരിശുദ്ധനായ ഒരു ഭക്തൻ പരമോന്നതനായ ഭഗവാന്റെ സംതൃപ്തിയിൽ ജീവിതം ആസ്വദിക്കുന്നു. ശ്രീ പ്രഭുപാദിന്റെ 26-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനമാത്രം പരം ബ്രഹ്മ പരമാത്മേശ്വര പുമാൻ ദൃശ്യാദിതി പൃഥക് ഭാവേർ ഭഗവാനേക ഈയതേ. ജ്ഞാനമാത്രം പരം ബ്രഹ്മ പരമാത്മേശ്വര പുമാൻ ദൃശ്യാദിതി പൃഥക് ഭാവേർ ഭഗവാനേക ഈയതേ. പ്രഥനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ സ്വയം സമ്പൂർണ്ണ അതീന്ദ്രിയജ്ഞാനമാകുന്നു. പക്ഷെ മനസ്സിലാക്കുന്നതിലെ വ്യത്യാസം അനുസരിച്ച് അദ്ദേഹം നിരാകാര ബ്രഹ്മം, പരമാത്മാവ്, പരമദിവ്യോത്ത പുരുഷനായ
ഭഗവാൻ അഥവാ പുരുഷാവതാരം എന്നിങ്ങനെ വ്യത്യസ്തമായി പ്രത്യക്ഷനാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ദൃശ്യ ആദിബി എന്ന പദം അർത്ഥവത്താണ്. ജീവഗോസ്വാമിയുടെ അഭിപ്രായ പ്രകാരം ദൃശ്യ എന്നാൽ ജ്ഞാനം അഥവാ തത്വശാസ്ത്രപരമായ ഗവേഷണം എന്നാണ് സാരം. ജ്ഞാനയോഗ പ്രക്രിയ മുതലായ വ്യത്യസ്ത സങ്കല്പങ്ങളിലുള്ള തത്വശാസ്ത്രപരമായ ഗവേഷണ പ്രക്രിയകൾ പ്രകാരം അതേ ഭഗവാൻ അഥവാ പരമദിവ്യ പുരുഷനായ ഭഗവാൻ നിർവ്യക്തിക ബ്രഹ്മമായി മനസ്സിലാക്കപ്പെടുന്നു. അതേപോലെ 8 മടങ്ങുള്ള യോഗ സമ്പ്രദായത്തിൽ അദ്ദേഹം പരമാത്മാവായി ആവിർഭവിക്കുന്നു. പക്ഷെ പരിശുദ്ധമായ കൃഷ്ണാബോധത്തിൽ അഥവാ പരിശുദ്ധമായ ജ്ഞാനത്തിൽ ആ ആത്യന്തിക സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് അദ്ദേഹത്തെ പരമോന്നതനായ വ്യക്തി എന്ന നിലയിൽ സാക്ഷാത്കരിക്കാൻ കഴിയും. ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ അതീന്ദ്രിയത സാക്ഷാത്കൃതമാകും. പരമാത്മേശ്വര, പുമാൻ തുടങ്ങി ഇവിടെ ഉപയോഗിച്ചുള്ള പദങ്ങൾ അതീന്ദ്രിയങ്ങളും അവ പരാമർശിക്കുന്ന പരമാത്മനെയുമാകും. പരമാത്മാവിനെ പുരുഷൻ എന്നും പരാമർശിക്കാറുണ്ട്. പക്ഷെ ഭഗവാൻ എന്ന പദം ധനം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ ഷഡൈശ്വര്യങ്ങളും തികഞ്ഞ പരമദിവ്യ പുരുഷനായ ഭഗവാനെ നേരിട്ട് പരാമർശിക്കുന്നതാണ്. വ്യത്യസ്ത ആത്മീയ ആകാശങ്ങളെ പരമദിവ്യ പുരുഷനായ ഭഗവാനാകുന്നു അദ്ദേഹം. പരമോന്നതനായ ഭഗവാന്റെ വിസ്തരണങ്ങൾ പരിമിതങ്ങളില്ലാത്തവയാണെന്ന് സൂചിപ്പിക്കുന്നവയാണ് പരമാത്മാവ്, ഈശ്വരൻ, പുമാൻ തുടങ്ങിയ വാക്കുകൾ. വാക്കുകൾ പരമദിവ്യപുരുഷനായ ഭഗവാനെ ആത്യന്തികമായി മനസ്സിലാക്കണമെങ്കിൽ ഒരുവൻ ഭക്തിയോഗം സ്വീകരിക്കണം. ജ്ഞാനയോഗം, ധ്യാനയോഗം എന്നിവകളുടെ നിർമ്മാണത്തിലൂടെ ഒരുവന് ക്രമേണ ഭക്തിയോഗത്തിന്റെ തലത്തിലെത്തുവാനും അപ്പോൾ പരമാത്മാവ്, ഈശ്വരൻ, പുമാൻ എന്നിവകളെ കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനും കഴിയും. ഒരുവൻ ഭക്തനാവട്ടെ, പ്രതിഫല പ്രതീക്ഷയോടെ പ്രവൃത്തി ചെയ്യുന്നവനാകട്ടെ, മോചനവാദിയാകട്ടെ, ആരായാലും അവൻ ബുദ്ധിയുള്ളവനാണെങ്കിൽ അവന് വളരെ ഗൗരവപൂർവ്വം ഭക്തിയുത സേവന പ്രക്രിയയിൽ ഏർപ്പെടാൻ സാധിക്കുമെന്ന് ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധത്തിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഫലകാംക്ഷ കർമ്മങ്ങളിലൂടെ ഒരുവൻ ആഗ്രഹിക്കുന്നത് എന്തും ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ഭക്തിയുത സേവന നിർവഹണത്തിലൂടെ വളരെ നിസ്സാരമായി അത് കൈവരിക്കുവാൻ കഴിയുമെന്ന് വിശദീകരിച്ചു. പരമോന്നതനായ ഭഗവാൻ ഷഡൈശ്വര്യ സമ്പൂർണ്ണനാക്കിയാൽ അദ്ദേഹത്തിന് തന്റെ ആരാധകനെ അവയിൽ ഏത് വേണമെങ്കിലും നൽകി അനുഗ്രഹിക്കുവാനും കഴിയും. ഒരേ ഒരു പരമദിവ്യപുരുഷനായ ഭഗവാൻ തന്നെ പരമോന്നത വ്യക്തിയായോ നിർവ്യക്തിക ബ്രഹ്മമായോ പരമാത്മാവായോ ഏത് വിധത്തിൽ ചിന്തിക്കുന്നവർക്കും അതേ വിധത്തിൽ സ്വയം വെളിപ്പെടുത്തും. നിർവ്യക്തികവാദികൾ നിർവ്യക്തിക ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുന്നെങ്കിലും നിർവ്യക്തിക ബ്രഹ്മത്തെ ആരാധിക്കുന്നത് കൊണ്ടല്ല അതിന് പ്രാപ്തമാകുന്നത്. ഒരുവൻ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും അതേസമയം തന്നെ പരമോന്നതനായ ഭഗവാന്റെ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കുമെന്ന് ആഗ്രഹിക്കുകയും ചെയ്താൽ അതിന് സാധിക്കും. എന്ത് തന്നെ ആയാലും ഒരുവൻ പരമോന്നതനായ ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുവാൻ ആഗ്രഹിക്കുന്ന പക്ഷം അവൻ ഭക്തിയുത സേവനം നിർവഹിച്ചേ മതിയാവും. ഭക്തന് പരമോന്നതനായ ഭഗവാന് മുഖാമുഖം ദർശിക്കാൻ കഴിയും. പക്ഷെ ജ്ഞാനിക്കോ തത്വദർശിക്കോ യോഗിക്കോ അതിന് കഴിയില്ല. അവർ ഭഗവാന്റെ സഹചാരികൾ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുകയില്ല. ജ്ഞാനാർജനത്തിലൂടെയോ നിരാകാര ബ്രഹ്മ ആരാധനയിലൂടെയോ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ സഹവാസിയാകാൻ കഴിയുമെന്ന് വേദശാസ്ത്രങ്ങളിൽ എവിടെയെങ്കിലും പ്രസ്താവിച്ചുള്ളതിന് തെളിവുകളില്ല. യോഗതത്വങ്ങൾ പാലിച്ചത് കൊണ്ടും ഒരുവന് പരമോന്നതനായ ഭഗവാന്റെ സഹവാസിയാകാൻ കഴിയില്ല. നിർവ്യക്തിക ബ്രഹ്മം നിരാകാരമാകിയാൽ അതിനെ അദൃശ്യം എന്ന് വിളിച്ചിരിക്കുന്നു. ബ്രഹ്മജ്യോതിയുടെ നിർവ്യക്തിക തേജസ് പരമോന്നതനായ ഭഗവാന്റെ മുഖം മറയ്ക്കുന്നത് കൊണ്ടുകൂടിയാണ് അദൃശ്യം എന്ന് വിളിക്കപ്പെടുന്നത്. ചില യോഗികൾ ചതുർഭുജ വിഷ്ണുവിനെ അവരുടെ ഹൃദയത്തിനുള്ളിൽ ദർശിക്കുന്നു. അതിനാൽ അവരുടെ കാര്യത്തിലും പരമോന്നതനായ ഭഗവാൻ അദൃശ്യം തന്നെ. ഭക്തന്മാർക്ക് മാത്രമേ ദൃശ്യനാവുകയുള്ളൂ. ഇവിടെ ദൃശ്യ ആദിബി എന്ന വാക്ക് അർത്ഥപൂർണമാകുന്നു. പരമദിവ്യപുരുഷനായ ഭഗവാൻ ഒരേ സമയം ദൃശ്യനും അദൃശ്യനുമാകിയാൽ അദ്ദേഹത്തിന് നിരവധി സവിശേഷതകളുണ്ട്. പരമാത്മഘടവും ബ്രഹ്മഘടവും അദൃശ്യങ്ങളും ഭഗവാൻ ഘടകം ദൃശ്യമാകുന്നു. വിഷ്ണു പുരാണത്തിൽ ഈ യാഥാർത്ഥ്യം അതീവ ഹൃദ്യമായി വിശദീകരിച്ചു. ഭഗവാന്റെ വിശ്വരൂപവും നിരാകാര ബ്രഹ്മ തേജസ്സും അദൃശ്യങ്ങളാകിയാൽ തരം താഴ്ന്ന ഘടകങ്ങളാണ്. ബ്രഹ്മവും ആധ്യാത്മികമാണെങ്കിലും അത്യുന്നത ആധ്യാത്മിക ബോധ്യം പരമദിവ്യപുരുഷനായ ഭഗവാനാകുന്നു. വിഷ്ണു പുരാണം പ്രസ്താവിക്കുന്നു, വിഷ്ണുർ ബ്രഹ്മ സ്വരൂപേണ സ്വയമേവ വ്യവസ്ഥിതി. യഥാർത്ഥ ബ്രഹ്മം അഥവാ പരബ്രഹ്മം വിഷ്ണുവാകുന്നു. സ്വയമേവ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സവിശേഷതയാകുന്നു. പരമദിവ്യപുരുഷനായ ഭഗവാനാണ് പരമോന്നതനായ ആധ്യാത്മിക സങ്കല്പം.
ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. യത് ഗത്വാന നിവർത്തന്തേ തദ്ധാമം പരമം. ഒരുവൻ ഒരിക്കൽ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ബദ്ധജീവിതത്തിന്റെ ദുഃഖകരമായ അവസ്ഥയിലേക്ക് തിരിച്ചു പോരേണ്ടാത്ത സ്ഥലമാണ് പരമമ എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക ഭവനം. സകലയിടവും സകല സ്ഥലവും സർവവും വിഷ്ണുവിൻ്റെതാകുന്നു. എങ്കിലും അദ്ദേഹം വ്യക്തിപരമായി ജീവിക്കുന്നത് തദ്ധാമ പരമത്തിലാണ്. അദ്ദേഹത്തിന്റെ പരമോന്നത ഭവനത്തിൽ പരമോന്നതനായ ഭഗവാൻ പരമോന്നത ഭവനത്തെ നാം നമ്മുടെ വിധിയാക്കിയെടുക്കണം. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാനെ അല്ലെ 3 തലത്തില് ആരാധിക്കുന്നുണ്ട് എന്ന് പറയും അല്ലെ. അതിലേറ്റവും ഉയർന്നതായിട്ട് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. ഭഗവാൻ എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന തലത്തിലെന്ന് പറഞ്ഞു അല്ലെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു ഭക്തനെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന് വേറൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ മാത്രം, ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഭക്തിയുടെ ഭഗവത് സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജ്ഞാനവും വൈരാഗ്യവും അതുപോലെ തന്നെ ആധ്യാത്മിക ഉന്നതിയും ഒക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തിയുടെ സേവനം അത്രയും പ്രധാനപ്പെട്ടതാണെന്ന് നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക് എപ്പോഴും സമചിത്തനായിരിക്കുകയും അല്ലെ, അതിനെ യോജിക്കാൻ കഴിയാത്തതും യോജിക്കാൻ കഴിയുന്നതും എന്നൊന്നും വേർതിരിവില്ല അല്ലെ. ദ്വന്ദ്ങ്ങളൊന്നും ഇല്ലാത്തവരാണ് അങ്ങനെയുള്ളവർ, ഉയർന്ന ഭക്തന്മാർ അല്ലെ. അവർക്ക് സുഖം ദുഃഖം ശത്രു മിത്രം ഇങ്ങനെയൊന്നും ഇല്ല എന്ന് നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. അപ്പൊ അവര് ഈ ഭൗതിക ലോകത്തില് ആണ് ജീവിക്കുന്നതെങ്കിലും അവരെ അതിനും ഉപരിയായിട്ടുള്ളതാണ് അല്ലെ. ശ്രീല പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരൊക്കെ അതീന്ദ്രിയ തലത്തിലാണ് എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതുകയും അല്ലെ, മറ്റു രാത്രി കാലങ്ങളിലൊക്കെയാണ് പ്രഭുപാദർ ബുക്സ് ഒക്കെ എഴുതിയിരുന്നത്. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും അതീന്ദ്രിയ തലത്തിലായിരിക്കും. പ്രഭുപാദർ പറയുന്നത് ഉന്നത നിലയിൽ പുരോഗതി കൈവരിച്ചുള്ള ഭക്തന്റെ വ്യക്തിത്വത്തിൽ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഭൗതികാർഷണങ്ങളുടെ വിടുതലിന്റെയും സൂചകങ്ങൾ പ്രകടമായിരിക്കും. വ്യക്തിപരമായ സംതൃപ്തിക്ക് വേണ്ടി യാതൊരു വിധത്തിലും പ്രവർത്തിക്കുകയില്ലാത്തതിനാൽ അവനെ സംബന്ധിച്ചോളം യോജിക്കാൻ കഴിയുന്നതോ യോജിക്കാൻ കഴിയാത്തതോ ആയി ഒന്നുമില്ലായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ഇഷ്ടമല്ല, നമുക്കത് ഇഷ്ടമാണ് എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ടാണ് ഭക്തന്മാര്, ഉയർന്ന ഭക്തന്മാരൊക്കെ പ്രവർത്തിക്കുന്നത് അല്ലെ. അവർക്ക് ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ, ഭഗവാനെ സംതൃപ്തനാക്കണം, ഭഗവാന് സന്തോഷമുള്ളതൊക്കെ ചെയ്യണം അല്ലെ. അവൻ എന്ത് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കും. അപ്പൊ എന്ത് തന്നെ ആയാലും അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇഷ്ടം എന്നാണ് അല്ലെ. ഭഗവാൻ എന്തൊക്കെയാണ് ഇഷ്ടം അതൊക്കെയാണ് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ തൻ്റെ ഇഷ്ടം അനിഷ്ടം അതൊന്നും ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല.
25-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, പരിശുദ്ധ ഭക്തന് അതീന്ദ്രിയ ബുദ്ധിയുള്ളവനാകിയാൽ അവന്റെ വീക്ഷണത്തിൽ സമതുല്യമാവുകയും താൻ പദാർത്ഥത്തിൽ മരണപ്പെട്ടില്ലെന്ന് സ്വയം ദർശിക്കുകയും ചെയ്തു. അവനൊന്നിനെയും ഉന്നതമായ തരം താഴ്ന്നതായോ കാണിക്കില്ല. താൻ അതീന്ദ്രിയ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്നും യോഗ്യതകളിൽ പരമോന്നതനായ ഭഗവാൻ തുല്യനാണെന്നും സ്വയം അനുഭവിച്ചറിയുകയും ചെയ്തു. നേരത്തെ പറഞ്ഞല്ലേ, അവര് എല്ലാവരെയും ഒരേ തലത്തിൽ കാണുന്നു. ഇതാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. ഏത് ജീവിയായാലും, ഒരു ഉറുമ്പായാലും അല്ലെ, നേരത്തെ പറഞ്ഞു ഒരു ഉറുമ്പായാലും അല്ലെ, അതിന് എന്താ പറയാ, ഭഗവാന്റെ ഒരു അംശമായിട്ട് തന്നെ കാണണം അല്ലെ. എന്ത് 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 ആയാലും ഭഗവാൻ പറയുന്നു മമൈവാംശോ ജീവലോക ജീവഭൂതര, എല്ലാ ജീവജാലങ്ങളും എല്ലാം സകലതും ഭഗവാന്റെ അംശമാണ് അല്ലെ. മനുഷ്യനൊരു തെറ്റായ ചിന്തയും മനുഷ്യൻ മാത്രം ഭഗവാന്റെ അംശവും മറ്റുള്ളവരൊക്കെ മനുഷ്യന് വേണ്ടി കൊന്നു തിന്നാനായിട്ടുള്ളതാണ് മറ്റു മൃഗങ്ങളൊക്കെ. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണോ ഇഷ്ടം അല്ലെ, അത് ചെയ്യുകയാണ് ഭക്തന്മാരുടെ കടമ അല്ലെ. ഭഗവാനെ സംതൃപ്തനാക്കുകയാണെന്ന് പറഞ്ഞു. പ്രഭുപാദരിയുടെ ഭാവാർത്ഥം പറയുന്നു, അർജുനൻ ആദ്യം യുദ്ധം ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഭഗവാന് അർജുനൻ യുദ്ധം ചെയ്യുന്നതാണ് ഇഷ്ടമെന്ന് മനസ്സിലാക്കുകയും അത് പ്രകാരം പ്രവർത്തിക്കുകയും ഉണ്ടായി അല്ലെ. ഭഗവാനോട് അർജുനൻ പറയുകയുണ്ടായി, ഉപദേശങ്ങളൊക്കെ ലഭിച്ചിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്, ഭഗവാന്റെ സംതൃപ്തി അല്ലെ, അത് അർജുനൻ യുദ്ധം ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കരിഷ്യേ വചനം തവാങ്ങിയുടെ വാക്കുകൾ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുവാൻ തയ്യാറാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ താല്പര്യത്തിനാണ് മുൻഗണന നൽകേണ്ടത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആഗ്രഹങ്ങളാണ് നടക്കേണ്ടത്, നമ്മുടെ ആഗ്രഹങ്ങളാണ് ഇല്ല അല്ലെ. അപ്പൊ പലരും ഉയർന്ന ഭക്തന്മാരൊക്കെ പല കാര്യങ്ങളും പറയുമ്പോൾ പറയും അല്ലെ, ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കും, അല്ലാണ്ട് നമുക്കത് നടക്കണം എന്നല്ല പറയാം. നമുക്ക് ഇന്ന കാര്യം നേടണം, ഇന്ന കാര്യം വേണം എന്നല്ല പറയാം അല്ലെ. ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. ഭഗവാൻ ഇഷ്ടമാണെങ്കിൽ അത് നടക്കുന്നു. ഭഗവാൻ അറിയാം, നമ്മുടെ ഈ കുറഞ്ഞ ബുദ്ധിയിൽ അറിയില്ല നമുക്ക് ഏതൊക്കെയാണ് നല്ല കാര്യങ്ങൾ, ഏതൊക്കെയാണ് ചീത്ത കാര്യങ്ങൾ. അപ്പോ പലപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങളും അറിയുമ്പോൾ നമ്മൾ എന്താ പറയാ, ഇതൊന്നും എന്താ നടക്കാത്തത് എന്നൊക്കെ അല്ലെ. ഇപ്പോൾ പറയുന്നു, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അതിൽ നല്ലതായിട്ട് എന്തോ, നമ്മൾ ആഗ്രഹിച്ചതിന് നല്ലതായിട്ട് എന്തോ നടക്കാനുണ്ട്. ഭഗവാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ ഇന്ന കാര്യം ആഗ്രഹിച്ചു, അത് നടന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പലരും സങ്കടപ്പെടുന്നതൊക്കെ കാണാം അല്ലെ. ഞാൻ ഇങ്ങനെയൊക്കെ ആവണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു, എന്നാൽ അതൊന്നും നടന്നില്ല. അങ്ങനെ നടക്കുന്നില്ലെങ്കിൽ എന്താണ്, ഭഗവാൻ അതിലും നല്ല പ്ലാൻ ഉണ്ട് അല്ലെ, അതുകൊണ്ടാണ് അത് നടക്കാത്തത് എന്ന് കരുതിയാൽ മതി. അപ്പോ ഭഗവാന് എല്ലാം അറിയാം നമ്മൾ അല്ലെ. കഴിഞ്ഞു പോയത് അറിയാം, ഇപ്പോഴുള്ളത് അറിയാം, ഇനി വരാൻ പോകുന്നതും ഒക്കെ ഭഗവാൻ അറിയാം. ഭൂതവും വർത്തമാനവും ഭാവിയും ഒക്കെ ഭഗവാൻ അറിയാം അല്ലെ. ഇന്ന കാര്യങ്ങൾ ഉണ്ടായാൽ അവൻ ഇന്ന പോലെ ആകും എന്നൊക്കെ ഭഗവാൻ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ആഗ്രഹിച്ച് നടക്കുന്നില്ലെങ്കിൽ എന്താണ് പറയേണ്ടത്, നമ്മുടെ പ്ലാൻ അല്ല, ഭഗവാന്റെ പ്ലാനാണ് നടക്കാൻ പോകുന്നത് അല്ലെ. നമ്മളെ പ്ലാന് ചിലപ്പോ എന്താ പറയാ ഒന്നിനും പറ്റാത്തതായിരിക്കും, എന്നാൽ ഭഗവാന്റെ പ്ലാന് അത് നമ്മളെ അത്രയും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ളതായിരിക്കും അല്ലെ. ഒരു നടന്നിട്ടുള്ള ഒരു തീരെ പറയുന്ന ഒരു ഡിവോട്ടി അദ്ദേഹത്തിന് എവിടെയോ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ. അദ്ദേഹത്തിന് ഒരു വ്യക്തി പറഞ്ഞു, ഞാൻ എയർപോർട്ടിൽ കൊണ്ടുപോകാൻ, ഞാൻ ആ വഴിയിലെ പോകുന്ന എയർപോർട്ടിലേക്ക് കൂട്ടിപ്പോവാൻ എന്റെ കാറിൽ എന്നൊക്കെ. അപ്പൊ അങ്ങനെ കുറെ വെയിറ്റ് ചെയ്ത് വന്നില്ല. അപ്പോ ഈ വ്യക്തിക്ക് സങ്കടമായി. എന്താണ്, ഫ്ലൈറ്റിന്റെ സമയമൊക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റ് ഒക്കെ മിസ്സായി. വരാന്ന് പറഞ്ഞ വ്യക്തി വന്നിട്ടില്ല. അദ്ദേഹത്തെ വിളിച്ചപ്പം പറഞ്ഞു, ഞാൻ ഇങ്ങ് കുറെ ദൂരെ എത്തിപ്പോയി, ഇപ്പോഴൊക്കെ വന്നാൽ എന്തായാലും കുറെ മണിക്കൂറുകൾ കഴിയും ഞാൻ എത്താനെന്ന്. അപ്പോൾ ആ വ്യക്തി വളരെ സങ്കടപ്പെട്ടു, എന്തിനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്താണ് ഭഗവാൻ ഇങ്ങനെ ആക്കിയത്, എന്റെ പൈസയൊക്കെ നഷ്ടമായി, എന്റെ ഫ്ലൈറ്റൊക്കെ പോയി, ഞാനിനി എന്താ ചെയ്യാ എന്നൊക്കെ വിചാരിച്ചു. അപ്പോ പിന്നീട് കുറെ കഴിഞ്ഞിട്ട് കേൾക്കുകയുണ്ടായി, ആ ഒരു കാറ്, ഒരു വാഹനമോ
വേറൊരു ട്രക്കുമായിട്ട് അടിക്കുകയും അതിന്റെ ഡ്രൈവർ ഒഴികെയുള്ള ബാക്കി ഭാഗം മുഴുവനായിട്ട് തകരുകയും ചെയ്തു. ആ വാർത്ത ഈ വ്യക്തിയും അറിയുന്നു. അപ്പോഴാ വ്യക്തി തിരിച്ചറിയുന്നത് ആ ഭഗവാൻ എത്രമാത്രം ശ്രദ്ധാലുവാണ് നമ്മുടെ കാര്യത്തിൽ. ഞാനാണ് അവിടെ ഇരിക്കേണ്ടത് ഫ്രണ്ട് സീറ്റിൽ. അപ്പോ ആ ട്രക്കുമായിട്ട് അടിച്ചിട്ട് എല്ലാ ഭാഗവും പോയി ആ ഡ്രൈവർ ഇരുന്ന ഭാഗം മാത്രം അവിടെ ബാക്കിയായി. ബാക്കിയെല്ലാം ട്രക്കിന്റെ ഉള്ളിലേക്ക് പോവുകയുണ്ടായി. അപ്പോ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാനും അതിൻ്റെ ഉള്ളിലാവും അല്ലെ. അപ്പൊ ഈ യാത്ര ക്യാൻസൽ ആയത് ഭഗവാന്റെ തന്നെ പ്ലാൻ ആണെന്ന് പറയും. അപ്പോഴത് മനസ്സിലാക്കി. അതിനു മുന്നേ കുറെ ഭഗവാനെ കുറ്റം പറയുന്നുണ്ട്. എന്താണ് ഇങ്ങനെ എന്റെ പൈസയൊക്കെ പോയി, എന്റെ ഇതൊക്കെ പ്ലാനൊക്കെ പോയി, അങ്ങനെ ഇങ്ങനെ. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഭഗവാൻ ഓരോരാളെയും സംരക്ഷിക്കും. അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ അറിയാം അല്ലെ. നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ഭഗവാൻ മാത്രമാണ്. നമ്മൾ നേരത്തെ പഠിക്കേണ്ട ഈ ഭഗവത്ഗീത. അപ്പോ ഒരു യഥാർത്ഥ ഭക്തൻ ഭഗവാൻ എന്തൊക്കെയാണ് സന്തോഷകരമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുകയും അത് പ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നു അല്ലെ. അത് പ്രകാരം തന്നെ ഭഗവാനും അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാം നൽകുകയും ചെയ്യും. ഒരു പരിശുദ്ധ ഭക്തന്റെ നിലപാടാണ്. അവന്റെ വ്യക്തിപരമായ താല്പര്യത്തിൽ യോജിപ്പോ വിയോജിപ്പോ ഉള്ള യാതൊന്നുമില്ല. അവൻ ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടിയാണ്. അതിനാൽ അവൻ മമത്വത്തിൽ നിന്നും നിർമ്മമത്വത്തിൽ നിന്നും മോചിതനാണ്. അതീന്ദ്രിയുടെ തലത്തിലുള്ള നിസ്സംഗത്വമാണിത്. പരിശുദ്ധ ഒരു ഭക്തൻ പരമോന്നതനായ ഭഗവാന്റെ സംതൃപ്തിയിൽ ജീവിതം ആസ്വദിക്കും. ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ജീവിതം ആസ്വദിക്കും. ഭഗവാൻ സംതൃപ്തനായാല് എല്ലാവരും സംതൃപ്തരാകുന്നതാണ് അല്ലെ. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞു, ഓരോ ദേവീദേവന്മാരെ സംതൃപ്തരാക്കാൻ നമുക്ക് കുറെ പാടുപെടേണ്ടതായിട്ട് വരും അല്ലെ. എന്നാൽ ഭഗവാനെ സംതൃപ്തനാക്കാൻ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ മതി അല്ലെ. ഭഗവാൻ തന്നെ പറഞ്ഞു, പത്രം, പുഷ്പം, ഫലം, ഒരു തുളസി ഇല ഭഗവാന്റെ പാദത്തിലേക്ക് കഴുകിയിട്ട് വെക്കും. ഒരു പുഷ്പം എടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കും അല്ലെ. ഒരു പഴമോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് എടുത്തിട്ട് ഭഗവാനെ കഴുകിയിട്ട് തുളസി വെച്ചിട്ട് അല്പം ജലം ഭഗവാന് സമർപ്പിക്കും. ഇതൊക്കെ ഏവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെ. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇതൊന്നും ലഭിക്കാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല അല്ലെ. എല്ലാവരുടെ അടുത്തും ഉള്ള സാധനങ്ങൾ തന്നെ. എന്നാൽ അതേപോലെ മറ്റു ദേവീദേവന്മാരെ എന്താണ് അവരെ പ്രീതിപ്പെടുത്താനൊക്കെ ധാരാളം വിഷമങ്ങളുണ്ട് അല്ലെ. പല പൂജകളും ഇതൊക്കെ ചെയ്യണം അല്ലെ. കാളിയൊക്കെ സംതൃപ്തരാക്കാൻ വേണ്ടിയിട്ട് മൃഗങ്ങളെയൊക്കെ ബലി കൊടുക്കുന്നു അല്ലെ. അങ്ങനെയുള്ള പലതരത്തിലുള്ള വലിയ പൂജകളൊക്കെ ചെയ്യും അല്ലെ. അങ്ങനെ ഓരോരോ ആൾക്കാരെ സംതൃപ്തരാക്കാൻ ഓരോരോ വലിയ വലിയ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലെ. എന്നാൽ ഭഗവാനെ വളരെ എളുപ്പത്തിലൂടെ സംതൃപ്തനാക്കാൻ കഴിയും അല്ലെ. നമ്മളെ സ്നേഹത്തോടും ഭക്തിയോടെയും സമർപ്പിക്കുന്നതൊക്കെ ഒരു തുളസിയിലയോ ഒരു പൂവോ ഒരു ഫലമോ ഒരു പുഷ്പമോ ഒരു അല്പം ജലമോ എന്തോ ആയിക്കോട്ടെ, ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന് പറയും അല്ലെ. അതാണ് എളുപ്പമായിട്ടുള്ള വഴി. ഭഗവാനെ വേഗത്തില് സംതൃപ്തനാക്കാം. ഭഗവാൻ സംതൃപ്തനായാൽ എല്ലാവരും സംതൃപ്തരാകുന്നു. 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പരമദിവ്യ പുരുഷനായ ഭഗവാൻ സ്വയം സമ്പൂർണ്ണ അതീന്ദ്രിയ ജ്ഞാനമാകുന്നു. പക്ഷെ മനസ്സിലാക്കുന്നത് വ്യത്യാസമനുസരിച്ച് അദ്ദേഹം നിരാകാര ബ്രഹ്മം, പരമാത്മാവ്, പരമദിവ്യ പുരുഷനായ ഭഗവാൻ അഥവാ പുരുഷാവതാരം എന്നിങ്ങനെ വ്യത്യസ്തമായി പ്രത്യക്ഷനാകുന്നു. നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവതത്തിൽ പഠിക്കുകയുണ്ടായി അല്ലെ. ശ്രീമദ് ഭാഗവതം 1:2-11 പറയുന്നുണ്ട്. വദന്തി തത്വം വിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ. നിരവേശ സത്യം ഗ്രഹിച്ച ജ്ഞാനിയായ അതീന്ദ്രിയവാദികൾ ഈ അദ്വൈത തത്വത്തെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ സംബോധന ചെയ്യുന്നു എന്ന് പറയും. 3 തലത്തിലാണ് പരമസത്യത്തെ മനസ്സിലാക്കുന്നത്. ഒന്ന് ബ്രഹ്മൻ എന്നുള്ളത് അല്ലെ, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ലൈറ്റ് അല്ലെ, അതിനെയാണ് ഒരു തരത്തിലുള്ള ആൾക്കാർ ആരാധിക്കുന്നത്. പിന്നൊന്ന് പരമാത്മാവ് അല്ലെ, ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും 4 കൈകളോടുകൂടി ക്ഷീരോദകശായി വിഷ്ണു എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നു. അത് 2ാമത്തെ തലം അല്ലെ.
അതിലും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാൻ എന്നുള്ളത് അല്ലെ. ശ്യാമസുന്ദര രൂപത്തിൽ 2 കൈകളോട് കൂടിയിട്ട് ഭഗവാൻ എല്ലാവരുടെ കൂടെയും ഉണ്ട് അല്ലെ. അപ്പൊ ഈ 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിലാണ് എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത് അല്ലെ. അതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. പരമാത്മാവും ബ്രഹ്മവും ഒക്കെ അടങ്ങിയിരിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള പരമദിവ്യത്വ കൃഷ്ണനെയാണ് ആരാധിക്കേണ്ടത് എന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും പറയും അല്ലെ. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധനയാണ്. ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും കാണാൻ സാധിക്കും അല്ലെ. അവർക്ക് കൂടുതലായിട്ട് സേവനങ്ങളൊന്നുമില്ല. അവരെന്താണ്, അതൊരു ജ്യോതിയായിട്ട് ഒരു ലൈറ്റ് ആയിട്ട് കരുതിയിട്ട് അതിനെ ധ്യാനിക്കുന്നു എന്നാണ് അല്ലെ. എന്നാൽ ഭഗവാനെ ശ്യാമസുന്ദര രൂപത്തിൽ ആരാധിക്കുന്നവർക്ക് ധാരാളം സേവനങ്ങൾ ചെയ്യാം അല്ലെ. ഭഗവാനെ നല്ല ഭംഗിയായിട്ട് അണിയിച്ചൊരുക്കാൻ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ഇട്ടിട്ട് അല്ലെ. ഭഗവാനെ അഭിഷേകം ചെയ്യണം അല്ലെ. ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കണം, ഭഗവാനെ ഉറക്കണം അല്ലെ. അങ്ങനെ ധാരാളം സേവനങ്ങളുണ്ട് അവർക്ക് ചെയ്യാനായിട്ട് ഭഗവാനെ വേണ്ടി അല്ലെ. ബ്രഹ്മത്തിലുള്ളവർക്കൊന്നും കൂടുതലായിട്ട് ചെയ്യാനായിട്ടില്ല. അവര് ആ ബ്രഹ്മത്തിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെ. ഇതൊക്കെ വന്നിട്ടുള്ളത് എവിടുന്നാണ്? ആ 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. ദൃശ്യാദിവ്യ എന്ന പദം അർത്ഥവത്താണ്. ജീവഗോസ്വാമിയുടെ അഭിപ്രായ പ്രകാരം ദൃശ്യ എന്നാൽ ജ്ഞാനം, തത്വശാസ്ത്രപരമായ ഗവേഷണം എന്നാണ് സാരം. ജ്ഞാനയോഗ പ്രക്രിയ മുതലായ വ്യത്യസ്ത സങ്കല്പങ്ങളുള്ള തത്വശാസ്ത്രപരമായ ഗവേഷണ പ്രക്രിയ അതേ ഭഗവാൻ അഥവാ പരമദിവ്യപുരുഷനായ ഭഗവാൻ നിർവക്തിക ബ്രഹ്മമായി മനസ്സിലാക്കപ്പെടുന്നു. അതേപോലെ 8 മടങ്ങുള്ള യോഗ സമ്പ്രദായത്തിൽ അദ്ദേഹം പരമാത്മാവായി ആവിർഭവിക്കുന്നു. പക്ഷെ പരിശുദ്ധമായ കൃഷ്ണാബോധത്തിൽ അഥവാ പരിശുദ്ധമായ ജ്ഞാനത്തിൽ ആത്യന്തിക സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് അദ്ദേഹത്തിന്റെ പരമോന്നതനായ വ്യക്തി എന്ന നിലയിൽ സാക്ഷാത്കരിക്കാൻ കഴിയും. ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ അതീന്ദ്രിയത സാക്ഷാത്കൃതമാകും. പരമാത്മേശ്വര കുമാൻ തുടങ്ങി ഇവിടെ ഉപയോഗിച്ചുള്ള പദങ്ങൾ അതീന്ദ്രിയങ്ങളും പരാമർശിക്കുന്ന പരമാത്മാവിനെയും പരമാത്മാവിനെ പുരുഷൻ എന്നും പരാമർശിക്കുന്നു. പക്ഷെ ഭഗവാൻ എന്ന പദം ധനം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗ്യം എന്നീ ഷഡൈശ്വര്യങ്ങളും തിരിഞ്ഞ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ നേരിട്ട് പരാമർശിക്കുന്നത് അല്ലെ. ഭഗവാൻ എന്ന വാക്കിനെ അർത്ഥമായിട്ട് പരാശര മുനി നൽകിയിരിക്കുന്ന വ്യാഖ്യാനം പത്മപുരാണത്തിൽ പറയുന്നത് അല്ലെ. ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് ആരാണോ അവനാണ് ഭഗവാൻ എന്നുള്ളത്. അതാണ് ഭഗവാൻ എന്നുള്ളത് അല്ലെ. അത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രം അല്ലെ. പലരെയും ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യും. ഗണപതി ഭഗവാൻ, ശിവഭഗവാൻ, ബ്രഹ്മ ഭഗവാൻ എന്നൊക്കെ പറയുന്ന കേൾക്കാം അല്ലെ. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ സേവകന്മാരാണ്. അവരൊരിക്കലും ഭഗവാനല്ല അല്ലെ. ഭഗവാൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ്. ഈ ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടും ഉള്ളത് ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ, അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. മറ്റുള്ളവരിലൊക്കെ ആ ഗുണങ്ങള് കുറഞ്ഞിരിക്കും. അവരെന്നും എന്താ പറയാ, നമ്മുടെ സാധാരണ നമ്മളെ ബദ്ധജീവാത്മാക്കളെ പോലുള്ള തലത്തിലല്ല അല്ലെ. കൃഷ്ണന് 64 ഗുണങ്ങളുണ്ട്, വിഷ്ണുവിന് 60 ഗുണങ്ങൾ, ശിവൻ അതിലും കുറവ്. അങ്ങനെ ഓരോരോ ആൾക്കാർ നോക്കുമ്പോൾ അതിലും കുറഞ്ഞ് വരും. എന്നാൽ ഈ ഗുണങ്ങളൊക്കെ പൂർണ്ണമായിട്ടുമുള്ളത് ഭഗവാനിൽ മാത്രമാണ്. ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് ഭഗവാന് മാത്രമാണ്. ധനം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ഇത് 5ഉം ഉണ്ട്. എന്നാൽ ഇതിനോടൊന്നും അറ്റാച്ച്മെന്റും ഇല്ല അല്ലെ. പരിത്യാഗം. വ്യത്യസ്ത ആത്മീയ ആകാശങ്ങളിലെ പരമദിവ്യപുരുഷനായ ഭഗവാനാകുന്നു അദ്ദേഹം. പരമോന്നതനായ ഭഗവാന്റെ വിസ്തരണങ്ങൾ പരിമിതികളില്ലാത്തവയാണെന്ന് സൂചിപ്പിക്കുന്നതാണ് പരമാത്മാവ്, ഈശ്വരൻ, കുമാൻ തുടങ്ങിയ വാക്കുകൾ അല്ലെ. ഭഗവാൻ അനേകം വിസ്തരണങ്ങളുണ്ട്, അവതാരങ്ങളുണ്ട് അല്ലെ. സമുദ്രത്തിലെ തിരകാലകൾ പോലെ എന്നാണ് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അത് എണ്ണിയാൽ തീരില്ല അല്ലെ. പ്രധാനപ്പെട്ട കുറച്ച് എണ്ണം ശ്രീമദ് ഭാഗവതത്തിൽ വിവരിച്ചിരിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ ജയദേവ ഗോസ്വാമി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള 10 അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ഭഗവാന്റെ അവതാരങ്ങള് ഇത് മാത്രമല്ല, അനേകം വിസ്തരണങ്ങളുണ്ട് അല്ലെ. അനേകം ഓരോ ലീലയിലും അനേകം വിസ്തരണങ്ങൾ തന്നെയാണ്. പാലാഴി ആ മദനത്തിന്റെ രീതിയിൽ തന്നെ അനേകം അവതാരങ്ങൾ ഭഗവാൻ എടുക്കുകയുണ്ടായി. പരമദിവ്യപുരുഷനായ ഭഗവാനെ ആത്യന്തികമായി മനസ്സിലാക്കണമെങ്കിൽ ഒരുവൻ ഭക്തിയോഗം സ്വീകരിക്കണം. ജ്ഞാനയോഗം, ധ്യാനയോഗം എന്നിവയുടെ നിർവഹണത്തിലൂടെ ഒരുവന് ക്രമേണ ഭക്തിയോഗത്തിന്റെ തലത്തിലെത്തുവാനും അപ്പോൾ പരമാത്മാവ്, ഈശ്വരൻ, കുമാൻ എന്നിവകളെ കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനും കഴിയും. ഒരുവൻ ഭക്തനാകട്ടെ, പ്രതികക്ഷയോടെ പ്രവൃത്തി ചെയ്യുന്നവനാട്ടെ, മോചനവാദിയാട്ടെ, ആരായാലും അവൻ ബുദ്ധിയുള്ളവനാണെങ്കിൽ അവന് വളരെ ഗൗരവപൂർവ്വം ഭക്തിയുത സേവന പ്രക്രിയയിൽ ഏർപ്പെടാൻ സാധിക്കുമെന്ന് ശ്രീമദ് ഭാഗവതം 2ാം സ്കന്ധത്തിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്.
ശ്രീമദ് ഭാഗവതം പറയുന്നു അല്ലെ, തീവ്രേണ ഭക്തി യോഗേന എന്നാണ്. തീവ്രമായിട്ട് വളരെ വിശ്വാസത്തോടെ ദൃഢമായിട്ടും ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മള് ഫലം കാക്ഷിക്കുന്നവരായിക്കോട്ടെ അല്ലെ, മറ്റുള്ള മോശം കാക്ഷിക്കുന്നവർ ആരായാലും എന്താ വേണ്ടത്? തീവ്രമായിട്ടുള്ള ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. തീർച്ചയായിട്ടും അതിന്റെ ഫലം ലഭിക്കും. നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ചിട്ടായാലും, ആഗ്രഹങ്ങളുള്ളവരായാലും അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായാലും മോശം ആഗ്രഹിക്കുന്നവരോ എങ്ങനെയായാലും ഭക്തി സേവനങ്ങൾ ചെയ്യാനാണ് പറയുന്നത് അല്ലെ. ഭഗവാനെ ശരണം പ്രാപിക്കാനും മറ്റുള്ളവരെ ശരണം പ്രാപിക്കേണ്ടതായിട്ടില്ല എന്ന് നമ്മൾ അത് പഠിക്കേണ്ടത്. ഫലകാംക്ഷ കർമ്മങ്ങളിലൂടെ ഒരുവൻ ആഗ്രഹിക്കുന്നത് എന്തും ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ഭക്തി സേവന നിർവഹണത്തിലൂടെ വളരെ നിസ്സാരമായി കൈവരിക്കാൻ കഴിയുമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. ഫലാംശ കർമ്മങ്ങളിലൂടെ ഒരുവൻ ആഗ്രഹിക്കുന്നത് എന്തും ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ഭക്തി സേവന നിർവഹണത്തിലൂടെ നിസ്സാരമായിട്ട് അത് കൈവരിക്കാൻ കഴിയുമെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. പരമോന്നതനായ ഭഗവാൻ ഷഡൈശ്വര സമ്പൂർണ്ണനാകൽ അദ്ദേഹത്തിന് തന്റെ ആരാധകനെ അവയിൽ ഏത് വേണമെങ്കിലും നൽകി അനുഗ്രഹിക്കുവാൻ കഴിയും. ഭഗവാന്റെ കയ്യിൽ എല്ലാം ഉണ്ട് അല്ലെ. നേരത്തെ പറഞ്ഞു ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് ഓരോ ദേവി ദേവന്മാർക്കും ഓരോ ചുമതലകളും അല്ലെ. അപ്പോഴേ അവര് നൽകുന്നതൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഭഗവാന് വേണമെങ്കിൽ എന്തു വേണമെങ്കിലും നൽകാനായിട്ട് സാധിക്കും. ഭഗവാനാണ് എല്ലാം പൂർണ്ണമായിട്ടുള്ളത് അല്ലെ. ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് ഭഗവാന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് എന്താഗ്രഹിക്കുന്നുണ്ടോ അവർക്ക് എന്തും നൽകാനായിട്ടും ഭഗവാനെ കൊണ്ട് സാധിക്കും. ഒരേ ഒരു പരമദിവ്യ പുരുഷനായ ഭഗവാൻ തന്നെ പരമോന്നത വ്യക്തിയായോ നിർവ്യക്തിക ബ്രഹ്മമായ പരമാത്മാവായ ഏത് വിധത്തിൽ ചിന്തിക്കുന്നവർക്കും അതേ വിധത്തിൽ സ്വയം വെളിപ്പെടുത്തും. നിർവ്യക്തികവാദികൾ നിർവ്യക്തിക ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുമെങ്കിലും നിർവ്യക്തിക ബ്രഹ്മത്തെ ആരാധിക്കുന്നത് കൊണ്ടല്ല അതിന് പ്രാപ്തമാകുന്ന ഒരുവൻ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയും അതേസമയം തന്നെ പരമോന്നതനായ ഭഗവാന്റെ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്താൽ അതിന് സാധിക്കും. എന്ത് തന്നെയായാലും ഒരുവൻ പരമോന്നതനായ ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്ന പക്ഷേ അവൻ ഭക്തിയുടെ സേവനം നിർവഹിച്ചേ മതിയാവും എന്ന് പറയും. ഭക്തനെ പരമോന്നതനായ ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ കഴിയും. പക്ഷെ ജ്ഞാനിക്കോ തത്വദർശിക്കോ യോഗിക്കോ അതിന് കഴിയില്ല. അവർ ഭഗവാന്റെ സഹചാരികൾ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുകയില്ല. നാനാർജനത്തിലൂടെ നിരാകാര ബ്രഹ്മാരാധനയുടെ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ സഹവാസിയാകാൻ കഴിയുമെന്ന് വേദശാസ്ത്രങ്ങൾ എവിടെയെങ്കിലും പ്രസ്താവിച്ചിട്ടുള്ളതിന് തെളിവുകളില്ല. യോഗതത്വങ്ങൾ പാലിച്ചതുകൊണ്ടും ഒരുവനെ പരമോന്നതനായ ഭഗവാന്റെ സഹവാസിയാകാൻ കഴിയില്ല. നിർവ്യക്തിക ബ്രഹ്മം നിരാകാരമാകിയാൽ അതിനെ അദൃശ്യം എന്ന് വിളിച്ചിരുന്നു. ബ്രഹ്മജ്യോതിയുടെ നിർവ്യക്തിക പരമോന്നതനായ ഭഗവാന്റെ മുഖം മറയ്ക്കുന്നത് കൊണ്ടുകൂടിയാണ് അദൃശ്യം എന്ന് വിളിക്കുന്നത്. ചില യോഗികൾ ചതുർഭുജ വിഷ്ണുവിനെ അവരുടെ ഹൃദയത്തിനുള്ളിൽ ദർശിക്കുന്നു. അതിനാൽ അവരുടെ കാര്യത്തിലും പരമോന്നതനായ ഭഗവാൻ അദൃശ്യം തന്നെ. ഭക്തന്മാർക്ക് മാത്രമേ ഈ ഭഗവാൻ ദൃശ്യനാകുള്ളൂ. ഇവിടെ ദൃശ്യാദിവ്യ എന്ന വാക്ക് അർത്ഥപൂർണ്ണമാകുന്നു. പരമദിവ്യ പുരുഷനായ ഭഗവാൻ ഒരേ സമയം ദൃശ്യനും അദൃശ്യനുമാകിയാൽ അദ്ദേഹത്തിന് നിരവധി സവിശേഷ ഘടകങ്ങളുണ്ട്. പരമാത്മ ഘടകവും ബ്രഹ്മഘടകവും അദൃശ്യങ്ങളും ഭഗവാൻ ഘടകം ദൃശ്യവുമാകുന്നു. വിഷ്ണു പുരാണത്തിൽ ഈ യാഥാർത്ഥ്യം അതീവ ഹൃദ്യമായി ഭഗവാന്റെ വിശ്വരൂപവും നിരാകാര ബ്രഹ്മ തേജസ്സും അദൃശ്യങ്ങളാകിയാൽ തരം താഴ്ന്ന ഘടകങ്ങളാണ്. ബ്രഹ്മവും ആധ്യാത്മികമാണെങ്കിലും അത്യുന്നത ആധ്യാത്മിക ബോധ്യം പരമദിവ്യ പുരുഷനായ ഭഗവാനാകുന്നു. വിഷ്ണു പുരാണം പ്രസ്താവിക്കുന്നു, വിഷ്ണുർ ബ്രഹ്മ സ്വരൂപേണ സ്വയമേവ വ്യവസ്ഥിതി. യഥാർത്ഥ ബ്രഹ്മം അഥവാ പരബ്രഹ്മം വിഷ്ണുവാകുന്നു. സ്വയമേവ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സവിശേഷതയാകുന്നു. പരമദിവ്യ പുരുഷനായ ഭഗവാൻ പരമോന്നതമായ ആധ്യാത്മിക സങ്കല്പം. ഇത് ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. യത്വാന നിവർത്തന്റെ തദ്ധാമം പരമമ്മ. ഒരുവൻ ഒരിക്കൽ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ബദ്ധജീവിതത്തിന്റെ ദുഃഖകരമായ അവസ്ഥയിലേക്ക് തിരിച്ചു പോരാണ്ടാത്ത സ്ഥലമാണ് പരമമ്മ എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക സകല ഇടവും സകല സ്ഥലവും സർവവും വിഷ്ണുവിൻ്റെതാകുന്നു. എങ്കിലും അദ്ദേഹം വ്യക്തിപരമായി ജീവിക്കുന്ന തദ്ധാമ പരമത്തിലാണ്.
അദ്ദേഹത്തിന്റെ പരമോന്നത ഭവനത്തിൽ പരമോന്നതനായ ഭഗവാന്റെ പരമോന്നത ഭവനത്തെ നാം നമ്മുടെ വിധിയാക്കിയെടുക്കണം. ഇപ്പോ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്കൊന്നും അവർക്ക് ഭഗവാന്റെ മുഖം കാണാൻ കഴിയില്ല, അത് അദൃശ്യമായി കിടക്കുന്നു എന്ന് പറയും അല്ലെ. നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ, നമ്മൾ ഉച്ച സമയങ്ങളിലൊക്കെ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് സൂര്യപ്രകാശം കൊണ്ട് സൂര്യനെ കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. സൂര്യപ്രകാശം മാത്രമേ കാണാൻ സാധിക്കൂ അല്ലെ. അതുപോലെ അവർക്ക് ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന തേജസ് മാത്രമേ കാണാനായിട്ട് സാധിക്കൂ. അവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന എന്ന് പറയുന്നത് പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ആരാധനയാണ്. അങ്ങനെ ആരാധിക്കുന്നവർക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനും ഭഗവാന്റെ കൂടെ വസിക്കുവാനും അല്ലെ, അവിടെ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള പരമദിവ്യത്വ പുരുഷനായിരിക്കുന്ന ഭഗവാനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയും അല്ലെ. മറ്റുള്ളവരെ ആരാധിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല എന്ന് പറയുന്നു അല്ലെ. അവരെ എല്ലാം നൽകാനായിട്ട് കഴിയുന്നത് ഭഗവാന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ഭഗവാനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതീം തീവ്രേണ ഭക്തി യോഗേന യജതേ പുരുഷം പരം. വിശാല ബുദ്ധിയുള്ള ഒരുവൻ, അവൻ ലൗകികമായ അഭിലാഷങ്ങൾ നിറഞ്ഞവനോ അല്ലെങ്കിൽ ലൗകികമായ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്തവനോ അല്ലെങ്കിൽ മോക്ഷം കാംക്ഷിക്കുന്നവനോ ആരും ആയിക്കൊള്ളട്ടെ, അവൻ തീർച്ചയായും എല്ലാവിധത്തിലും അഥവാ പരിപൂർണനായ പരമദിവ്യത്വ പുരുഷനെ ആരാധിക്കണം എന്ന് പറയും. എങ്ങനെയായാലും അല്ലെ, ആഗ്രഹങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും എല്ലാം ഭഗവാനെ ആരാധിക്കും. ആഗ്രഹങ്ങൾ ഉണ്ടെന്ന് വെച്ചിട്ട് ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് ദേവീദേവന്മാരെ ആരാധിക്കേണ്ട ആവശ്യമില്ല അല്ലെ. അവരുടെ കയ്യിലുള്ളതൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ അവരുടെ കയ്യിലുള്ളൂ അല്ലെ. എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. ആ ഭഗവാൻ നൽകിയിട്ടതാണ് അവർക്ക്, അങ്ങനെ അവരെ പ്രാർത്ഥിക്കുന്നവർക്ക് നൽകാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ. ഇന്ന് 2 വൈഷ്ണവ ആചാര്യന്മാരുടെ ഡിസപ്പറൻസ് ഡേ ആണ്. ശ്രീ രഘുനന്ദന ഠാക്കൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. അതുപോലെ തന്നെ വംശിദാസ് ബാബാജി എന്ന് പറയുന്ന ബാബാജിയുടെയും ഡിസപ്പറൻസ് ഡേ ആണ്. ഭഗവാന്റെ നിത്യതയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ദിവസമാണ്. നമുക്കൊക്കെ പ്രാർത്ഥിക്കാം അങ്ങനെയുള്ള വൈഷ്ണവാചാര്യന്മാരുടെ ഒക്കെ കാരുണ്യം നമുക്ക് ലഭിക്കട്ടെ എന്ന്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും കഴിയാം. വംശകൽപ്പതരൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ബന്ധുക്കളെ, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്.